തന്റെ ഓണറേറിയം വാർഡിലെ അശരണർക്കും രോഗികൾക്കും നൽകുമെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ച് വ്യത്യസ്തനായ മലപ്പുറം മാറാക്കര പഞ്ചായത്തിലെ 11 വാർഡ് മെമ്പർ എൻ കുഞ്ഞിമുഹമ്മദ് എന്ന 2-സ്റ്റാർ കുഞ്ഞിപ്പ ലോക്ക്ഡൌൺ കാലത്തെ ഈ ചെറിയ പെരുന്നാൾ ദിനത്തിലും മാതൃകയായി. RRT വോളണ്ടിയർമാർക്കൊപ്പം ചേർന്ന് തന്റെ വാർഡിലെ ക്വാർട്ടേഴ്സുകളിലും മറ്റു വാടക വീടുകളിലും താമസിക്കുന്ന ആളുകൾക്ക് പെരുന്നാൾ ഭക്ഷണം എത്തിച്ചു നൽകി. മാതൃകാപരമായാണ് 2-സ്റ്റാർ കുഞ്ഞിപ്പ പെരുന്നാൾ ആഘോഷിച്ചത്. റംളാനിലെ 30 നോമ്പും പൂർത്തീകരിച്ച് ഇന്നും ഡ്യൂട്ടിയിൽ കർമ്മനിരതനായ കാടാമ്പുഴ SI മണികണ്ഠനാണ് ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തത്. എന്നതുകൊണ്ട് തന്നെ ഈ സൽപ്രവൃത്തിയുടെ മാറ്റ് വീണ്ടും കൂടി. SI മണികണ്ഠൻ എല്ലാ റംളാൻ മാസത്തിലും നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളിലും ഇദ്ദേഹം സജീവ സാന്നിധ്യമാണ്. മുസ്ലിം സഹോദരങ്ങൾക്കും മറ്റ് മുസ്ലിം മതവിശ്വാസികൾക്കും എല്ലാവർക്കും ആദ്യമായി എൻ്റെ ഈദും വറക്ക്. പാപ്പ ഈ പ്രത്യേക ഒരു കൊറോണ കാലഘട്ടത്തിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന സഹോദരങ്ങൾക്ക് ഭക്ഷണം ഇന്നൊരു പുണ്യദിനത്തിൽ ഭക്ഷണം കൊടുക്കാൻ സന്മനസ് കാണിച്ച എൻ്റെ പ്രിയ സഹോദരൻ 2-സ്റ്റാർ കുഞ്ഞിപ്പ അവർക്കും ഇതിനുവേണ്ടി എല്ലാം ഓടി നടന്ന നമ്മുടെ സൈദലി നടുവഞ്ചേരി അവർക്കും ആദ്യമായി പടച്ചവൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. 30 ദിവസം വിശപ്പറിഞ്ഞ് 31-ാം ദിവസം മനസ്സ് വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ കിടക്കുന്ന കോടിക്കണക്കിന് സഹോദരങ്ങൾക്ക് ഒരു വയറു നിറയെ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു പ്രചോദനം കാളിത്തെ കുഞ്ഞിപ്പ മെമ്പർ അവർക്കും എല്ലാം പടച്ചൻ എല്ലാ അനുഗ്രഹങ്ങളും നടക്കട്ടെ. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമായ അനാഥ കുട്ടികളുടെ മുൻപിൽ വെച്ച് സ്വന്തം കുട്ടിയെ താലോലിക്കരുതെന്ന് പറഞ്ഞ ആ വലിയ പുണ്യ മനസ്സിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ സഹോദരങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. അനേകം പേർ ഭക്ഷണത്തിനും മറ്റും ബുദ്ധിമുട്ടുമ്പോൾ അവർക്ക് ഒരു നേരമെങ്കിലും ഭക്ഷണം നൽകാൻ കഴിയുക എന്നതിനപ്പുറം മറ്റൊരു ആഘോഷത്തിനും പ്രസക്തിയില്ലല്ലോ എന്നാണ് മെമ്പർ എൻ കുഞ്ഞിമുഹമ്മദ് പറയുന്നത്. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ സഹപ്രവർത്തകരും ഞങ്ങളിന്ന് കോവിഡ് പ്രോട്ടോകോൾ മാനദണ്ഡം പാലിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വാർഡിലെ പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന വീടില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് അവരുടെ കൂടെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പെരുന്നാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ വിജയിച്ച സമയത്ത് പറഞ്ഞിരുന്നു നമ്മുടെ ഓണറേറിയം ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും കഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ടാണെന്ന്. തീർച്ചയായിട്ടും നമ്മൾ കുറഞ്ഞ പൈസ വെച്ചിട്ട് പല ആളുകൾക്കും വിതരണം ചെയ്തു 1-2 മാസം. അപ്പോഴാണ് ഈ കൊറോണ ഇവിടെ മാരകമായി അസുഖം എത്തിയത്. ആ സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിലും വലിയ കാര്യമാണ് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഫണ്ട് അങ്ങോട്ട് മാറ്റി ഇപ്പോൾ ആ വിതരണം നിർത്തി വളരെ പ്രയാസപ്പെട്ട ആളുകളുടെ കൂടെ ആ ഫണ്ട് നീക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങളെല്ലാവരും ഞങ്ങൾ RRT മെമ്പേഴ്സ് നിസാർ, റഫീഖ്, ഷെഫീഖ്, അതുപോലെ തന്നെ നമ്മളെ മാനു, പത്തയാപുര, നൗഷാദ്, സമീർ തുടങ്ങിയ നമ്മൾ RRT അംഗങ്ങളും ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇന്ന് ഈ ഭക്ഷണം ഈ എല്ലാ ലോഡ്ജുകളിലും വിതരണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു നല്ല പിന്നെ ആളുകൾക്കൊക്കെ അതൊരു സന്തോഷമാവട്ടെ എന്ന ഒരു വലിയ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ പ്രവർത്തനം ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷൻ, KSEB, മാറാക്കര ആരോഗ്യ കേന്ദ്രം, പഞ്ചായത്ത് തുടങ്ങിയ ഇടങ്ങളിൽ ഇന്ന് ജോലിക്കെത്തിയവർക്കും 11-ാം വാർഡിൽ കോവിഡ് പോസിറ്റീവായി ഭക്ഷണം ആവശ്യമുള്ളവർക്കും ഉച്ചഭക്ഷണം വിതരണം ചെയ്തു. 10-ാം വാർഡ് മെമ്പർ കുട്ടൻ, 9-ാം വാർഡ് മെമ്പർ ഹരി, നിസാർ തോട്ടോളി, റഫീഖ്, ഷെഫീഖ്, നൌഷാദ്, മാനു പത്തായപുര, സമീർ, 2-സ്റ്റാർ ഇബ്രാഹിംകുട്ടി, ഹുസൈൻ, ബാവാക്ക പള്ളിക്കണ്ടം, ഹുസൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നു ഭക്ഷണ വിതരണം. മലയാളം ടെലിവിഷൻ, കാടാമ്പുഴ. കുളത്തൂരിനൊരു പുത്തൻ സുവർണ സംസ്കാരം സമ്മാനിച്ച് ബയൻ ഗോൾഡൻ ഡയമണ്ട്സ്. ബയൻ അവതരിപ്പിക്കുന്നു പരിശുദ്ധ BIS 916 സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. സ്പെഷ്യൽ ബ്രൈഡൽ കളക്ഷനുകൾ, ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സ്, ആന്റിക് കളക്ഷൻസ്, ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഡിസൈൻ വൈവിധ്യങ്ങൾ,
വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. മനസ്സറിഞ്ഞ പൊന്ന് പൊന്നറിയും.